ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന സ്മിറ്റൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇന്ന് 199 രൂപയ്ക്ക് സ്മിറ്റൻ ആപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ട്രയൽ പ്രൊഡക്ട്സിൻ്റെ അൺബോക്സിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഞാൻ സ്മിറ്റൻ ആപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ മാമഅർത്തിൻ്റെ വിറ്റാമിൻ സി ഡെയിലി ഗ്ലോ ഫേസ് ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇതിന് 1 ട്രയൽ പോയിന്റ് ആണ് വരുന്നത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് മാസ്ക് ആണ്. ഇത് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാൻ ലിബിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ഡെർമാക്കോയുടെ ഒരു മോയ്സ്ചറൈസർ ആണ്. അടിപൊളി മോയ്സ്ചറൈസർ ആണ്. ബെസ്റ്റ് വൺ ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇതിന് 1 ട്രയൽ പോയിന്റ് ആണ്. അടുത്തതായിട്ട് പ്ലമ്മിൻ്റെ ഒരു ഡീപ്പ് മോയ്സ്ചറൈസിങ് ക്രീം ആണ്. ഇതിനും 1 ട്രയൽ പോയിന്റ് ആണ്. നെക്സ്റ്റ് പ്ലമ്മിൻ്റെ ഒരു ടോണർ, ഇതിനും 1 ട്രയൽ പോയിന്റ് ആണ്. നെക്സ്റ്റ് പ്ലമ്മിൻ്റെ ഒരു ഹെയർ മാസ്ക് ആണ്. ഇതിനും 1 ട്രയൽ പോയിന്റ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ് ഇതും. ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുക, എല്ലാവരും വാങ്ങി നോക്കണം.